അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. ഈ നവാക്ഷരി ലോകം മുഴുവൻ മുഴങ്ങിക്കേൾക്കുന്ന പുണ്യദിനങ്ങളിലേക്കാണ് ഇന്നത്തെ വൃശ്ചിക പുലരി കണ്ണു തുറക്കുന്നത്. ഈ വൃശ്ചിക പുലരിയിൽ 18 മലകളുടെയും നാഥനായി 18-ാം പടിക്ക് മുകളിൽ വാണരുളുന്ന ആ തത്വമസി പൊരുളിനെ സ്മരിച്ചും കൊണ്ട് 18 വരികളിലൂടെ ഒരു കീർത്തനം പാടി സമർപ്പിക്കുകയാണ്. എല്ലാവരിലും അയ്യപ്പ ഭക്തി, ആ ഏകത്വം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. നവാക്ഷരി സാമവേദ പ്രിയനൻ നൈവേദ്യം. സ്വാമിയേ ശരണമയ്യപ്പ. നവാക്ഷരി സാമവേദ പ്രിയനു നൈവേദ്യം. സ്വാമി തൻ ശരണ കീർത്തനം കൃത്തിലോ സാവധാനം നിറയും സംഗീതം. കലിയുഗ വരദൻ ഹരിഹരപുത്രൻ കരിമല കേറ്റിവിടും നേരം കാറ്റിൽ പോലും കേൾക്കുന്നു ഞാൻ കൽമഷനാശക തിരുനാമം. കാനനവാസ നിന്നാമം. ഇരുമുടിയാം പുണ്യപാപങ്ങൾ അയ്യപ്പ ഇന്നു ഞാൻ കൊണ്ടുവരുമ്പോ ഇന്ദുതൻ പൂനിലാവു പോ പുഞ്ചിരിച്ചു ഇടനെഞ്ചിൽ നീയുദിക്കണേ.
നിൻ മംഗളരൂപം തെളിയുന്നു, മന്ദസ്മിതമതു നിറയുന്നു. നെയ് നിറച്ച നാളികേരവും കൊണ്ടു ഞാൻ പയ്യെ നിന്റെ മുന്നിലെത്തുമ്പോ കൈയുയർത്തി നീ തുണയ്ക്കണേ അയ്യപ്പ, നെയ്യിൽ ചേർത്തു എന്നെ കാക്കണേ. കരിയില വീണു നിറഞ്ഞൊരു കാട്ടിൽ കരിയും ഹരിയും മലറുമ്പോൾ, കരിമുകിൽ പോലെ ഭയമുണരുമ്പോൾ കരിമുഖ സോദര കാക്കേണേ, കരിമലവാസ ചേർക്കേണേ. 18 പടികൾ കയറി ഞാൻ അയ്യനെ പതിയെ നിന്റെ നടയിലെത്തവേ. പതിതനാണു ഞാനതെന്നാലും നിന്റെ രൂപം പതിയണേ എന്റെ ചിന്തയിൽ. കലിയുഗ വരദൻ ഹരിഹരപുത്രൻ കരിമല കേറ്റി വിടും നേരം കാറ്റിൽ പോലും കേൾക്കുന്നു ഞാൻ കൽമഷനാശക തിരുനാമം, കാനനവാസ നിന്നാമം. മഞ്ഞണിഞ്ഞു മാളികപ്പുറം അനുപമമാം മന്ത്രമെന്റെ ചിന്തയുണർത്തി. മാമക ഹൃദയ തുല്യമായി അനവരതം മാമലയിൽ നിന്റെ ശ്രീലകം. മാധവപുത്രൻ മാമല തന്നിൽ മാനവരക്ഷയ ചെയ്യുന്നു. മാമകഹൃത്തിൽ മണികണ്ഠാനിൻ മംഗളരൂപം തെളിയുന്നു, മന്ദസ്മിതമതു നിറയുന്നു. കന്യയാം ദേവി സർവദാ നിന്നുടെ കാമിനിയായിട്ടു ചാരവേ. കന്യയ്യപ്പജാലവും കണ്ഠിത കന്നിമൂല ശ്രീഗണേശനേ. കരിയില വേണു നിറഞ്ഞൊരു കാട്ടിൽ കരിയും ഹരിയും മലറുമ്പോൾ, കരിമുകിൽ പോലെ ഭയമുണരുമ്പോൾ കരിമുഖ സോദര കാക്കേണേ, കരിമലവാസ ചേർക്കേണേ. ഭൂതനാഥന്റെ മുന്നിലായി തന്ത്രിതൻ ഭൂരികാരുണ്യഹോമവും ഭൂസുരശ്രേഷ്ഠർ ചൊല്ലിടും പുണ്യമാം ഭൂതനാഥന്റെ അഷ്ടകം. കലിയുഗ വരദൻ ഹരിഹരപുത്രൻ കരിമല കേറ്റി വിടും നേരം കാറ്റിൽ പോലും കേൾക്കുന്നു ഞാൻ കൽമഷനാശക തിരുനാമം, കാനനവാസ നിന്നാമം. ആഴിയിൽ എരിയും തേങ്ങപ്പോൾ എന്നുടെ ആദികൾ കത്തിയമരുവാ. ആര്യനാം ദേവനിൻവരം അടിയനിൽ ആത്മീയ ജ്യോതി തീർക്കണേ. മാധവപുത്രൻ മാമല തന്നിൽ മാനവരക്ഷയ ചെയ്യുന്നു. മാമകഹൃത്തിൽ മണികണ്ഠാനിൻ മംഗളരൂപം തെളിയുന്നു, മന്ദസ്മിതമതു നിറയുന്നു. വൃശ്ചിക പുലരിയുണരവേ മാമക വ്യസനജാലമൊക്കെ മായവേ. വൃക്ഷവും പക്ഷിജാലവും പാടിടും സ്വാമിയേ ശരണമയ്യ.
അയ്യപ്പ. കരിയില വീണു നിറഞ്ഞൊരു കാട്ടിൽ കരിയും ഹരിയും മലറുമ്പോൾ, കരിമുകിൽ പോലെ ഭയമുണരുമ്പോൾ, കരിമുഖ സോദര കാക്കേണേ, കരിമലവാസ ചേർക്കേണേ. സ്വാമി ശരണം അയ്യൻ ശരണം, സ്വാമി ശരണം അയ്യപ്പ. സ്വാമി ശരണം അയ്യൻ ശരണം, സ്വാമി ശരണം അയ്യപ്പ. ഓം സത്യമായ ഹരിഹര ഹരിഹര സുതൻ ആനന്ദ ചിത്തൻ അയ്യനയ്യപ്പ സ്വാമി. ശരണം ശരണമയ്യപ്പ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 3-ാമത്തെ അധ്യായം 55-ാമത്തെ ശ്ലോകം മുതൽ 67 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് പരമേശ്വരിയായ ആ ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നത്. സർവബീജമയീ ഹ്യേഷാ രാജത്തെ സാമ്പ്രതം സുരൗ, വിഭൂതയ സ്ഥിതാ പാർശ്വേ പശ്യതാം കോടിശക്രമാൽ. ദിവ്യാഭരണഭൂഷാഢ്യാ ദിവ്യഗന്ധാനുലേപനാ, പരിചര്യാപരാ സർവാം പശ്യതാം ബ്രഹ്മശങ്കരൗ. ധന്യാ വയം മഹാഭാഗാ കൃതകൃത്യാ സ്മ സാമ്പ്രതം, യദത്ര ദർശനം പ്രാപ്തം ഭഗവത്യാ സ്വയംദ്വിതം. തപസ്തപ്തം പുരായത്നാത് തസ്യേദം ഫലമുത്തമം, അന്യഥാ ദർശനം കുത്ര ഭവേദസ്മാകമാദരാൽ. പശ്യന്തി പുണ്യപുഞ്ജാ യേ വദാന്യാസ്തപസ്വിനാ, രാഗിണോ നൈവ പശ്യന്തി ദേവീം ഭഗവതിം ശിവാം. മൂലപ്രകൃതിരേവൈഷാ സദാ പുരുഷസംഗതാ, ബ്രഹ്മാണ്ഡം ദർശയത്യേഷാ കൃത്വാ വൈ പരമാത്മനെ. ദൃഷ്ടാസൗ ദൃശ്യമഖിലം ബ്രഹ്മാണ്ഡം ദേവതാസുരൗ, തസ്യൈഷാ കാരണം സർവാ മായാ സർവേശ്വരീ ശിവാ. ക്വാഹം വാ ക്വ സുരാ സർവേ രംഭാദ്യാ സുരയോഷിതാ, ലക്ഷാംശേന തുലാമസ്യാ ന ഭവാമ കഥഞ്ജന. സൈഷാ വരാംഗനാ നാമ യാ വൈ ദൃഷ്ടാ മഹാർണവേ, ബാലഭാവേ മഹാദേവി ദോളയന്തീവ മാം മുദാ. ശയനം വടപത്രേ ച പര്യങ്കേ സുസ്ഥിരേ ദൃഢേ, പാദാംഗുഷ്ഠം കരേ കൃത്വാ നിവേശ്യ മുഖപങ്കജേ. ലേലിഹന്തം ച ക്രീഡന്തമനേകൈർബാലചേഷ്ടിതൈ, രമമാണം കോമളാംഗം വടപത്രപുടേ സ്ഥിതം. ഗായന്തി ദോളയന്തി ച
ബാലഭാവാന്മയി സ്ഥിതേ സേയം സുനിശ്ചിതം ജ്ഞാതം ജാതം മേ ദർശനാദിവ കാമം നോ ജനനീ സൈഷാ ശൃണുത്തം പ്രവദാമ്യഹം അനുഭൂതം മയാ പൂർവം പ്രത്യഭിജ്ഞാ സമുദ്ധിതാ. ശ്രീജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ തൃതീയോധ്യായ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം മൂന്നാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം 55-ാമത്തെ ശ്ലോകം മുതൽ സമർപ്പണ ശ്ലോകമായ 67-ാമത്തെ ശ്ലോകം വരെ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാവേ മഹാദേവനെ സകല ജീവരാശിക്കും ഉൽപ്പത്തി ബീജമായിവൾ വിളങ്ങിടുന്നു. ഇവളുടെ അടുത്തായി നിന്നിടുന്ന നിരവധി വിഭൂതികളെ ക്രമത്തിൽ കാണുക നിങ്ങൾ. ദിവ്യാഭരണങ്ങളോടെ ദിവ്യമാം കുറിക്കൂട്ടുമായി ദേവിയെ പരിചരിക്കും വിഭൂതികളെ. നാം ഇപ്പോൾ ഭാഗ്യവന്മാരും ധന്യരും കൃതകൃത്യരും. നമുക്കു ദേവി തൻ പുണ്യദർശനം കിട്ടി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പണ്ടു ചെയ്ത തപസ്സിൻ്റെ ഫലം തന്നെ അതില്ലാതെ പരമേശ്വരി ദർശനം സാധിതമാമോ. പുണ്യവാന്മാർ, ദാനശീലർ, തപസ്വികൾ എന്നീവർക്കു ദർശനം ലഭിച്ചിടുന്നു. ആസക്തർക്കില്ല. പുരുഷനുമായി ചേർന്ന മൂലപ്രകൃതിയാകുന്ന ബ്രഹ്മാണ്ഡ സൃഷ്ടി നടത്തി പുരുഷനായി കാണിച്ചു കൊടുത്തിടുന്നു. പരമാത്മാ ദ്രഷ്ടാവത്രേ ഈ സമസ്ത ബ്രഹ്മാണ്ഡവും. അതുപോലവേ ദേവതകളും ദൃശ്യവും അതിനു കാരണമായ ദേവി മഹാമായ ശിവ സർവേശ്വരിയും. ഞാനെവിടെ, ദേവാംഗനയെവിടെ, ഈശ്വരി തൻ ലക്ഷത്തിലൊരംശം പോലും ആകുന്നതില്ല. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാപ്രളയ ജലത്തിൽ ആലിലയിൽ ഉണ്ണിയ
കുട്ടിയായി ഞാൻ മാതാവായി താരാട്ടിയ ദേവി താനിവൾ. ഉറപ്പും ബലവുമുള്ള വടപത്രമാം തൊട്ടിലിൽ കാൽവിരലു കുടിക്കുന്ന കുഞ്ഞായി ഞാനും. പലവിധ ബാലചേഷ്ട കാട്ടിക്കളിക്കയും ചെയ്തു വടപത്രം തന്നിൽ ഞാനും ബാലകനായി. കൊച്ചു കുഞ്ഞായി ഞാൻ കിടക്കെ പാട്ടുപാടിയുറക്കിയ അമ്മ ഇവൾ കണ്ട മാത്ര അറിഞ്ഞു ഞാനും. ഇവളോ നമ്മുടെ അമ്മ കണ്ട മാത്ര ഓർമ്മ ശക്തി എനിക്കുണ്ടായി കാര്യത്തെ പറയുന്നു ഞാൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായേ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ആരംഭിച്ചിട്ട് ഇന്ന് 176-ാമത്തെ ദിവസം. ഇന്ന് മണ്ഡലമാസത്തിന് തുടക്കമാകുന്നു. വൃശ്ചിക മാസത്തിൻ്റെ ആദ്യ പുലരി. അതുകൊണ്ട് തന്നെയാണ് കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിനെ, ആ 18 മലകൾക്കും നാഥനായ 18 പടികൾക്ക് മുകളിൽ ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആ ശബരിമല ശ്രീധർമ്മശാസ്താവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനം ഇന്ന് നാം ആദ്യം കേട്ടത്. ഇനി നാം ദേവീഭാഗവതം തൃതീയ സ്കന്ധം 3-ാമത്തെ അധ്യായത്തിൽ 55-ാമത്തെ ശ്ലോകം മുതൽ 67 കൂടിയുള്ള ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം അല്ലെങ്കിൽ അതിനെ ഒന്ന് അനുസ്മരിക്കുകയാണ് ഇവിടെ. ദേവിയുടെ ദിവ്യമായ സ്വരൂപത്തെ കണ്ട് സാക്ഷാൽ വേദസ്വരൂപനായിരിക്കുന്ന മഹാവിഷ്ണു ആ ദേവിയെക്കുറിച്ച് പറയുന്നതായിട്ടുള്ള രംഗം, അതാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചു നിർത്തിയത്. പ്രളയകാലത്ത് സമസ്ത പ്രപഞ്ചത്തെയും സംഹരിച്ച് സകലതിൻ്റെയും സൂക്ഷ്മ ശരീരത്തെ തൻ്റെ ശരീരത്തിലേക്ക് ഒതുക്കി ലോകത്ത് മുഴുവൻ ക്രീഡതി, ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് ലീലയാടുന്ന ആ അമ്മ. സർവബീജമയീഹേഷ രാജത്തെ സാമ്പ്രതം സുരൗ വിഭൂതയ സ്ഥിതാ പാർശ്വേ പശ്യതാം കോടിശക്രമ. ഹേ ബ്രഹ്മശങ്കരന്മാരെ, ദാ നോക്കൂ, ഇപ്പോ സകല ജീവരാശികളുടെയും ഉൽപ്പത്തി ബീജമായിട്ട് ഈ ദേവി മാറിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ,
ഈ ദേവിയുടെ അടുത്ത് നിൽക്കുന്ന കോടിക്കണക്കിനായിട്ടുള്ള വിഭൂതികളെ പശ്യതാം കോടിശക്രമാൽ പാർശ്വേ സ്ഥിത വിഭൂതയ, എൻ്റെ പാർശ്വങ്ങളിലായി വശങ്ങളിലായി നിൽക്കുന്ന വിഭൂതികളെ കണ്ടോളൂ. ഹേ ബ്രഹ്മശങ്കരന്മാരെ, ദിവ്യാഭരണഭൂഷാഢ്യ ദിവ്യഗന്ധാനുലേപന പരിചര്യാപര സർവ പശ്യതാം ബ്രഹ്മശങ്കരൗ. ദിവ്യാഭരണങ്ങൾ അണിഞ്ഞ് ദിവ്യമായ കുറിക്കൂട്ടുകൾ ദിവ്യഗന്ധാനുലേപന പൂശി ദേവിയെ പരിചരിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന ഓരോ വിഭൂതികളെയും നിങ്ങൾ കാണുക. ധന്യാവയം മഹാഭാഗ, ഭാഗ്യവാന്മാരെ, നമ്മൾ ധന്യരാണ്. കൃതകൃത്യാസ്മസാമ്പ്രതം, കൃതകൃത്യരുമായി. കാരണം എന്താ? യതത്ര ദർശനം പ്രാപ്തം ഭഗവത്യ സ്വയന്വിതം. ഭഗവതിയുടെ ദർശനം നമുക്കുണ്ടായില്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഭാഗ്യവാന്മാരാണ്, ധന്യരാണ്, കൃതകൃത്യരാണ് എന്ന് പറയുന്നു. തപസ്തപ്തം പുരായത്ന തസ്യേദം ഫലമുത്തമം. നാം പണ്ട് ചെയ്ത തപസ്സിൻ്റെ ഉത്തമമായിട്ടുള്ള ഫലമാണ് ഈ ദേവീ ദർശനം. അല്ലെങ്കിൽ അന്യഥാ ദർശനം കുത്ര ഭവേദസ്മാകമാതരാൽ. അങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഈ ദർശനം നമുക്ക് സാധ്യമാവുക? നമ്മൾ മുമ്പ് ചെയ്ത തപസ്സിൻ്റെ പുണ്യം കൊണ്ടാണ് നമുക്കിപ്പോൾ ഭഗവതിയെ കാണാനായിട്ട് സാധിച്ചത്. വിഷ്ണു പറയുന്നു, പശ്യന്തി പുണ്യപുഞ്ചായേ വദാന്യാസ്തപസ്വിന രാഗിണോ നൈവ പശ്യന്തി ദേവീം ഭഗവതീം ശിവ. അധികം പുണ്യം ചെയ്ത ദാനശീലരായ തപസ്വികൾ, അവർക്കാണ് മംഗളസ്വരൂപിണിയായ ഭഗവതിയെ ദർശിക്കാൻ സാധിക്കുക. ആസക്തന്മാർക്ക്, രാഗികളായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ഈ ദർശനം സാധിക്കില്ല. മൂലപ്രകൃതിരേവ ഈഷ സദാ പുരുഷസംഗത. മൂലപ്രകൃതിയാണ് സദാ പുരുഷനോട്, ആ പരമപുരുഷനോട് ചേർന്നിരിക്കുന്ന മൂലപ്രകൃതിയാണ്. ബ്രഹ്മാണ്ടം സൃഷ്ടിച്ചിട്ട് ബ്രഹ്മാണ്ടം കൃത്വ എന്നിട്ടോ ദർശയത്യേഷ, അതിനെ പരമാത്മാവായിരിക്കുന്ന പുരുഷന് ഈ ദേവി സദാ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. പുരുഷന്റെ മൂലപ്രകൃതിയായിരിക്കുന്ന ആ ചൈതന്യമാണ്, ശക്തിയാണ് ഈ ദേവി എന്ന് നിങ്ങൾ, ഹേ ബ്രഹ്മാവേ, മഹാദേവ, നിങ്ങൾ മനസ്സിലാക്കൂ. ദ്രഷ്ടാസൗ ദൃശ്യമഖിലം ബ്രഹ്മാണ്ടം ദേവതാസുരൗ തസ്യൈഷാ കാരണം സർവാ മായാ സർവേശ്വരീ ശിവ. ആ പരമാത്മാവാണ് ദ്രഷ്ടാവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമസ്ത ബ്രഹ്മാണ്ടവും ദേവതകളുമാണ് ദൃശ്യം. അതിന് കാരണമാരാ? സർവേശ്വരിയായ ശിവയായ ആ മഹാമായയായിരിക്കുന്ന ദേവിയാണ്. അപ്പൊ ദ്രഷ്ടാവ് ദൃശ്യം എന്നീ ഭേദം ഉണ്ടാവാൻ കാരണം ഈ ദേവിയാണ്. ദൃശ്യമില്ലെങ്കിൽ പിന്നെ ദ്രഷ്ടാവ് ഉണ്ടാവില്ല, അല്ലേ? ഇവിടെ ദ്രഷ്ടാവ് ദേവിയും ബാക്കിയെല്ലാം ദൃശ്യവുമാണ് എന്ന് മനസ്സിലാക്കൂ. എന്നിട്ട് പറയുകയാണ്, ക്വാഹം വാ ക്വസുരാ സർവേ രംഭാദ്യാ സുരയോഷിതാ ലക്ഷാംശേന തുലാമസ്യ ന ഭവാമ കഥഞ്ചന. ഞാൻ എവിടെ? സകല ദേവന്മാരും രംഭാദികളാകുന്ന ദേവസുന്ദരികളും എവിടെ? ഇനി നമ്മളൊക്കെ ഒരുമിച്ചു ചേർന്നാലും ആ ദേവിയുടെ ലക്ഷാംശത്തിൽ ഒരു കണിക പോലും ആവില്ല, തുല്യമാവില്ല. ആ ദേവിയെ അപേക്ഷിച്ച് നമ്മളൊക്കെ വളരെ നിസ്സാരമാണ്. ഞാനെവിടെ, ഈ ദേവസുന്ദരികൾ എവിടെ എന്നൊക്കെ ചോദിച്ചത് ഇവരൊക്കെ ഒന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സൈഷ വരാംഗനാ നാമ യാവൈ ദൃഷ്ടാ മഹാർണവേ. മഹാപ്രളയമുണ്ടായപ്പോൾ ഞാൻ ആലിലയിൽ ഒരു കൊച്ചുകുഞ്ഞായി കിടന്നപ്പോ ബാലഭാവേ, ആ സമയത്ത് അവിടെ സന്തോഷത്തോടെ ദോളയന്തീവ മാമുദ, എന്നെ ദോളനം ചെയ്തു, എന്നെ താരാട്ടുപാട്ട് പാടി ഉറക്കിയത്
ഈ ദേവിയാണ്. ശയനം വടപത്രേ ച പര്യങ്കേ സുസ്ഥിരേ ദൃഢേ പാദാങ്കുഷ്ഠം കരേ കൃത്വാ നിവേശ്യ മുഖപങ്കജേ. അന്ന് ഉറപ്പുള്ള ആ വടപത്രമാകുന്ന തൊട്ടിലിൽ, ആ മഞ്ചലിൽ കാലിൻ്റെ തള്ളവിരൽ കൈകൊണ്ട് പിടിച്ച് വായ്ക്കകത്താക്കി ലേലിഹന്തം ച ക്രീഡന്തം അനേകൈർബാലചേഷ്ടിതൈരമമാണം കോമളാംഗം വടപത്രപുടേ സ്ഥിതം. ആ കാല് പിടിച്ച് അതിനെ നുണയുകയും പല പ്രകാരത്തിൽ ബാലലീലകൾ കാട്ടി കളിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ആ വടപത്രത്തിൽ അങ്ങനെ കോമളാകാരനായ ഞാൻ കിടന്നു എന്ന് പറയുന്നു. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ബാലം മുകുന്ദം മനസാ നമാമി. പാദാരവിന്ദത്തെ കരത്തിലാക്കി മുഖാരവിന്ദത്തോടു ചേർത്തു വച്ചും ആലിന്നിലയിൽ മരുവുന്ന ബാലൻ മുകുന്ദനെ ഞാൻ മനസാ സ്മരിപ്പൂ. അങ്ങനെ ആ നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. ആ വിഷ്ണു തന്നെ പറയുകയാണ്, ഞാനങ്ങനെ ആ വടപത്രത്തിൽ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഗായന്തി ദോളയന്തി ച ബാലഭാവാൻമയി സ്ഥിതേ സേയം സുനിശ്ചിതം ജ്ഞാതം ജാതം മേ ദർശനാദിവാ. ഇവിടെ അന്ന് ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ ഗായന്തി ദോളയന്തി ച പാടിക്കൊണ്ടും എന്നെ ഇങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ടും അന്ന് അവിടെ നിന്നത് ഈ ഭുവനേശ്വരിയായിരുന്നു. അത് ഉറപ്പാണ് എന്നാണ്. സേയം സുനിശ്ചിതം, കാരണം കണ്ട മാത്രയിൽ തന്നെ ജ്ഞാതം ജാതം മേ ദർശനാദിവ, എനിക്ക് ഈ ദേവിയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു. കാമം നോ ജനനീ സൈഷ ശൃണുതം പ്രവദാമ്യഹം അനുഭൂതം മയാ പൂർവം പ്രത്യഭിജ്ഞാ സമുദ്ധിത. അങ്ങനെയുള്ള ആ ദേവിയാണ്, ഈ ദേവിയാണ് നമ്മുടെ മാതാവ്. ഈ ദേവിയെ ദർശിച്ചപ്പോൾ തന്നെ എൻ്റെ ഓർമ്മശക്തി തെളിഞ്ഞു വന്നു. പണ്ട് എനിക്ക് അനുഭവപ്പെട്ട കാര്യമൊക്കെ ഞാൻ എന്താ നിങ്ങളോട് പറയണു, മനസ്സിലാക്കൂ എന്ന് പറയുന്ന 67-ാമത്തെ ശ്ലോകം. അതോടുകൂടി തൃതീയ സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായം പൂർത്തിയാവുന്നു. ശ്രീമദ് ദേവി ഭാഗവതം നവാഹരൂപത്തിൽ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ആദ്യത്തെ ദിവസത്തെ പാരായണവും ഈ 3-ാമത്തെ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 67-ാമത്തെ ശ്ലോകത്തോടുകൂടി സമർപ്പിക്കപ്പെടുന്നു. 2-ാം ദിവസത്തെ പാരായണം നാളെ ആരംഭിക്കാം. 3-ാം സ്കന്ധത്തിലെ 4-ാമത്തെ അധ്യായം മുതൽ 4-ാമത്തെ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായം കൂടിയുള്ള 35 അധ്യായങ്ങളാണ് 2-ാമത്തെ ദിവസം നമ്മൾ പാരായണം ചെയ്യുക. അതിന് ദേവി അനുഗ്രഹിക്കട്ടെ, അനുവദിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് 2-ാമത്തെ ദിവസം നവാഹ രൂപത്തിൽ നമ്മൾ നാളെ ഈ 4-ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകങ്ങളാണ് നമ്മൾ നാളെ അനുസ്മരിക്കുക. 1 മുതൽ 13 കൂടിയുള്ള ശ്ലോകങ്ങൾ. അതിനൊക്കെ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളെ, ഈ അക്ഷരപ്പൂക്കളെ ആനന്ദസ്വരൂപിണിയായിരിക്കുന്ന ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായ ആ ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യണു. അമ്മേ നാരായണ.
ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ, അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ
തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.